നമുക്ക് ഇവിടെ നോർവിച്ച് അല്ലെങ്കിൽ ഈസ്റ്റ് ആംഗ്ലിയയില് എത്രത്തോളം പ്ലേസ്മെന്റിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്? ബ്രോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ സജസ്റ്റ് ചെയ്തോ, ഇവിടെ അത്രയ്ക്കും പാർട്ട് ടൈമോ ഫുൾ ടൈം കിട്ടാൻ അവൈലബിലിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ സ്റ്റുഡൻസ് പറയണം, ബ്രോ നിവൃത്തി ഉണ്ടെങ്കിൽ ആരോടും ഇങ്ങോട്ട് വരരുത് എന്നാണ് പറയേണ്ട. ഹായ് ഫ്രണ്ട്സ്, അബീസ് യുകെയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് നമ്മുടെ നോർവിച്ചിലെ ഈസ്റ്റ് ആംഗ്ലിയ യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ നമ്മുടെ ഒപ്പം അവിടുത്തെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ഈസ്റ്റ് ആംഗ്ലിയ ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ സെപ്റ്റംബറിലാവട്ടെ ജനുവരിയിലാവട്ടെ ഒത്തിരി സ്റ്റുഡൻസ് നമ്മളോട് ഇതിനെപ്പറ്റി ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ചെയ്തത്. പിന്നെ നിങ്ങൾക്കറിയാം, ഇത്രയും വീഡിയോ ചെയ്തതിൽ ഞാനൊരു ഏജൻസിയുടെ പേരും എടുത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ എൻ്റെ നാട്ടുകാരനായിട്ടുള്ള രണ്ട് പേര് ഇവിടെ പഠിക്കുന്നുണ്ട്. അവരെന്നോട് പറഞ്ഞു, ബ്രോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോർവിച്ചിലോട്ട് സജസ്റ്റ് ചെയ്തു, അത്രയും അവൈലബിലിറ്റി ഓഫ് പാർട്ട് ടൈം ഫുൾ ടൈം കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് തന്നെയാണ് നമ്മുടെ ഫ്രണ്ട് പറഞ്ഞത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണുക. നമ്മുടെ ഈ വീഡിയോയിൽ മൂന്ന് പേർക്ക് അവരുടെ ഒരു അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള, ഞാൻ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം. ഞാൻ എൻ്റെ കമൻറ്റിൽ നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തന്നെയായിരിക്കും. ഇല്ലെങ്കിൽ അടുത്ത ഏത് യൂണിവേഴ്സിറ്റിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ അതനുസരിച്ച് ആ യൂണിവേഴ്സിറ്റിയുടെ വീഡിയോ ചെയ്യണമായിരിക്കും. അപ്പോൾ നമ്മുടെ നോർവിച്ച് ഒരു വലിയൊരു എപ്പിസോഡായിട്ടാണ് പോണത്. നോർവിച്ച് യൂണിവേഴ്സിറ്റി ചെയ്തു, പിന്നെ അവിടുത്തെ പാർട്ട് ടൈം ഫുൾ ടൈം, പിന്നെ അവിടുത്തെ ഒരു ഹോം ടൂർ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എപ്പിസോഡ് മൊത്തമായിട്ട് നിങ്ങളിന്ന് കാണണമെന്നുള്ള ഒരു റിക്വസ്റ്റാണ്. ഞാൻ ഹസ്ബിൻ ഷാ, മലപ്പുറത്തു നിന്നാണ്. ഇവിടെ എത്തിയിട്ട് 8 മാസത്തോളമായി. പഠിക്കുന്നത് MBA ആണ്. എന്തുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ആംഗ്ലിയ സെലക്ട് ചെയ്യാനുള്ള കാരണം? നമ്മൾ യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ആംഗ്ലിയ സെലക്ട് ചെയ്യാനുള്ള കാരണം ഒന്ന് രണ്ട്, മീൻസ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മളിപ്പോൾ ഏതൊരാളും പുറത്തു പോയി പഠിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മളെപ്പോഴും യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ്ങും കാര്യങ്ങളും, പിന്നെ അവർ കൊടുക്കുന്ന ഫെസിലിറ്റി, ടീച്ചിങ് അതായത് ഫാക്കൽറ്റി ഫെസിലിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലൈബ്രറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കോഴ്സിന് ശേഷം വരുന്ന പ്ലേസ്മെൻറ്റ്, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റി നോക്കി ദെൻ എല്ലാവരും നോക്കുന്ന ഒരു കാര്യമാണ് സ്കോളർഷിപ്പ്. ഇങ്ങനെ ഒരുപാട് കൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മളെല്ലാവരും ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നതും ഒരു യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുന്നതും. അപ്പം നമ്മളങ്ങനെ ഒരു, എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു 8-10 യൂണിവേഴ്സിറ്റികൾ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരുന്നു. അതിൽ നിന്ന് ബെറ്റർ, ഈ കാരണം നമ്മൾ ഈ പറഞ്ഞ പല ഫാക്ടേഴ്സും നോക്കിയിട്ട് അതിൽ നിന്നൊരു ബെറ്റർ രീതിയിലാണ് നമ്മൾ യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ആംഗ്ലിയ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തത്. പിന്നെ ഇവിടുത്തെ ഒരു ഫീസും കാര്യങ്ങളെല്ലാം എത്രയായിരുന്നു? എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തപ്പം നമുക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചാൽ, യു കെയിൽ ഇപ്പോൾ ഏതൊരു സ്റ്റുഡൻറ്റും പഠിക്കാൻ വരുമ്പോഴും ഓൾമോസ്റ്റ് എല്ലാവരുടെ ഫീസ് സ്ട്രക്ചർ ഒരു 11-16 ലക്ഷം ആ റേഞ്ചൊക്കെ ആണ്. ഞങ്ങൾ വരുന്ന ഫീസ് എന്ന് പറഞ്ഞാൽ 15 ലാക്ക് ആണ്. അതിൽ ടോട്ടൽ ഇവിടെ വരുന്ന ഫീസ് 20 ആയിരുന്നു. അതിൽ 5000 നമുക്ക് സ്കോളർഷിപ്പ് കിട്ടി, ബാലൻസ് 15 ലാക്കാണ് നമ്മുടെ ഫീസ് വരുന്നത്. ഏതാണ് കോഴ്സ്? ഏതാണ്? ഞാൻ പഠിക്കുന്നത് MSc ബിസിനസ് മാനേജ്മെന്റ് ആണ്. 1 ഇയർ കോഴ്സ് ആണ്. ശരിക്കും ഈ കോഴ്സ് എങ്ങനെയാണ് സെലക്ട് ചെയ്തത്? അതായത് ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ ഒരേ സ്റ്റുഡൻസ് പറയാറുണ്ട്, നമുക്ക് ഇവിടെ നമ്മളിപ്പോൾ ബിസിനസ് മാനേജ്മെന്റ് നമ്മൾ ഈസ്റ്റ് ആംഗ്ലിയയിൽ എടുക്കണ പോലെ എല്ലായിരിക്കും നോട്ടിംഗ്ഹാമിലോ SHUലോ എല്ലാത്തിലും മൊഡ്യൂള് വ്യത്യാസമുണ്ട്. അങ്ങനെയാണോ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തത്? ഇതിൽ മൊഡ്യൂള് വ്യത്യാസമുണ്ട്. പിന്നെ യു കെയിലെ 25 ആണ് റാങ്കിങ് വരുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഇത് ഈ പർട്ടിക്കുലർ ഒരു കോഴ്സിലാണോ അത് എൻ്റെ മൊത്തത്തിലുള്ള റാങ്കിങ്? നോർവിച്ച് ബിസിനസ് സ്കൂൾ എന്ന് പറയുന്നത് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള, അപ്പം അതിൻ്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വാല്യൂ ഉള്ളതാണ്. പ്രത്യേകിച്ച് റിസർച്ച് പാർക്കാണല്ലോ നോർവിച്ച് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പം എത്രയാണ് ഈ ഒരു കോഴ്സിന് ഫീസ് വന്നത്? ഫീസ് വരുന്നത് 14 ലക്ഷത്തി സംതിങ് ആണ് വരുന്നത്. മനസ്സിലല്ലേ? പിന്നെ ഇതിൽ കൂടുതൽ എന്താണ് ശരിക്കും, എഴുത്ത് പരീക്ഷയാണോ അതോ ഡെസർട്ടേഷൻ ആണോ അസൈൻമെന്റ് ആണോ? നമുക്കുണ്ടായിരുന്ന 2 ഓൺലൈൻ എക്സാം ആണ്. അത് ഓപ്പൺ ബുക്ക് ആയിട്ടുള്ള എക്സാം ആയിരുന്നു. പിന്നെ അസസ്മെന്റ്. ശരിക്കും ഈ ഓപ്പൺ ഡെസർട്ടേഷൻ ഇല്ല അല്ലേ? ഈ ഓപ്പൺ ബുക്ക് എക്സാം എന്ന് പറയുമ്പോൾ കൊറോണ ബാച്ച് ആയിരുന്നു, അത് ഇപ്പൊ വന്ന ബാച്ചാണോ? ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഷെഫീൽഡിലേക്ക് ഇന്റർവ്യൂ എടുക്കുമ്പോൾ അവർ പറഞ്ഞായിരുന്നു കൊറോണ ടൈമിൽ ഓപ്പൺ ബുക്ക് എക്സാം ആയിരുന്നു, ഇപ്പൊ അത് മാറ്റി എന്ന് പറഞ്ഞു. അതാണ് നമുക്ക് അക്കൗണ്ടിങ് ആൻഡ് ഫൈനാൻസ് മാത്രമായിരുന്നു ഓപ്പൺ ബുക്ക് ആയിട്ടുണ്ടായിരുന്നു ഓൺലൈൻ. അതിപ്പോ ഉള്ള ബാച്ചിനും അങ്ങനെ തന്നെയാണ്. പിന്നെ എത്രത്തോളം സ്ട്രോങ് ആണ് ഇവിടുത്തെ ഒരു സ്റ്റുഡന്റ് യൂണിയനും കാര്യങ്ങളെല്ലാം? സ്റ്റുഡന്റ് യൂണിയന് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഭയങ്കര നല്ല സെലിബ്രേഷൻ അവിടെ നടക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. നമ്മൾ യൂണിവേഴ്സിറ്റി തന്നെ നിന്ന് താമസിക്കുന്ന ആളാണ്. ഞാനിപ്പോൾ യൂണി അക്കോമഡേഷൻ ആണ്. അപ്പോൾ യൂണി തന്നെ നിന്ന് താമസിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഇൻവോൾവ് ചെയ്ത് കൂടുതൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ടൊക്കെ
പരിചയം ഉണ്ടാക്കാനും സാധിക്കും. ഈ ഇപ്പൊ പറഞ്ഞല്ലോ സ്റ്റുഡന്റ് അക്കോമഡേഷനിലായിരുന്നു എടുത്തതെന്ന്, അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ ഈ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോ തന്നെ അവര് തന്നെ ഒരു സജഷൻ വെക്കുമോ നമുക്ക് സ്റ്റുഡന്റ് അക്കോമഡേഷൻ ഉണ്ടെന്നും പറഞ്ഞു? ശരിക്കും യൂണിവേഴ്സിറ്റി ആയിട്ട് ലിങ്ക്ഡ് ആണോ ഈ അക്കോമഡേഷൻ? അതെ അതെ, നമുക്ക് യൂണിയന്റെ വെബ്സൈറ്റിൽ കാണാൻ കഴിയും യൂണിവേഴ്സിറ്റി അക്കോമഡേഷൻ. പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് എടുത്തത്, എനിക്ക് ഇവിടെ പുറത്ത് അക്കോമഡേഷൻ കിട്ടാത്ത സമയത്ത് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അക്കോമഡേഷൻ എടുത്തത് യൂണിയിൽ. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ പുറത്ത് അക്കോമഡേഷൻ ആയിട്ട് എന്താണെങ്കിലും ഒന്ന് കമ്പാരിസൺ ചെയ്തില്ല, അപ്പൊ ഏതാണ് കമ്പാരിറ്റീവ്ലി ഗുഡ് റേറ്റും കാര്യങ്ങളും എല്ലാം? പുറത്ത് നിൽക്കുന്ന ആളുകളും ഞാൻ കൊടുക്കുന്ന അതേ റെന്റ് കൊടുത്തിട്ടാണ് നിൽക്കുന്നത്. ഞാൻ £400 കൊടുത്തിട്ടാണ് നിൽക്കുന്നത് മന്ത്ലി. പുറത്തുള്ളവരൊക്കെ ഓൾമോസ്റ്റ് ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് കൂടുതലൊരു എന്റെ കൂടെ മലയാളീസ് ഒന്നുമില്ല, അപ്പോൾ ഫുള്ള് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്, കാനഡ, സ്പെയിൻ, മലേഷ്യ അങ്ങനെ. അപ്പൊ ആ ഒരു എക്സ്പോഷർ സത്യം പറഞ്ഞു ഇവിടെ വന്ന സ്റ്റുഡൻസ് എല്ലാം ചെയ്യണ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മലയാളികൾ കൂടുമ്പോൾ ഒരു വീടെടുത്ത് വെളിയിൽ നിൽക്കുക. ഇപ്പം ഞങ്ങളാണെങ്കിലും അത് തന്നെയാണ് ചെയ്യണത്. പക്ഷെ ഇപ്പം ഈ ബ്രോ ചെയ്യണത് കറക്റ്റ് മെത്തേഡാണ്. നമ്മൾ ഈ യു കെയിൽ വന്ന തന്നെ ഒരു ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയാണ്. അത് ഇവിടെ വരുമ്പോൾ പിന്നെയും മലയാളി മലയാളി അല്ലെങ്കിൽ മലയാളി തമിഴ് ഹിന്ദി ആ ഒരു ഗ്യാങ്ങിലോട്ട് പോവാതിരിക്കണെയാണ് നല്ലത്. പക്ഷെ നമുക്ക് സംസാരിക്കാനും പെരുമാറാനും എളുപ്പം നമ്മുടെ നാട്ടുകാരെന്നുള്ള രീതിയിലാണ് പോകണം. പക്ഷെ അത് അത്രത്തോളം നല്ലതാണെന്ന് എനിക്കും തോന്നണില്ല. പിന്നെ ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ പ്ലസ് എന്ന് എടുത്തു പറയാനായിട്ട് എന്താ ഉള്ളത്? പ്ലസ് എന്നെടുത്തു പറയാനായിട്ട് നമ്മുടെ കോഴ്സ് എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ആണ്. അപ്പോൾ എല്ലാ ദിവസവും ഓൾമോസ്റ്റ് ക്ലാസ് ഉണ്ടാവും. കോഴ്സ് രണ്ട് ഇത് വരുന്നുണ്ട്, പാർട്ട് ടൈം കോഴ്സും ഫുൾ ടൈം. അപ്പോൾ നമ്മുടെ കോഴ്സ് ഫുൾ ടൈം ആയതുകൊണ്ട് എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്. പിന്നെ അസസ്മെന്റ് വാല്യുവേഷനൊക്കെ ഒത്തിരി സ്ട്രിക്റ്റ് ആണെങ്കിൽ പോലും നന്നായിട്ട് ചെയ്താൽ കറക്റ്റ് നമ്മൾ എല്ലാം ഫോളോ ചെയ്തിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കറക്റ്റ് നന്നായിട്ട് മാർക്ക് തരുന്ന യൂണിവേഴ്സിറ്റി. ഇപ്പൊ നമ്മൾ പല യൂണിവേഴ്സിറ്റിയിലും പോകുമ്പോൾ ചിലവർ പറയാറുണ്ട് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ തോപ്പിക്കലാണ് ബ്രോ, ഈ യൂണിവേഴ്സിറ്റി ഒന്നും ആർക്കും സജസ്റ്റ് ചെയ്ത് കൊടുക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ നോർവിച്ച് എത്രത്തോളം ഉണ്ട് ഈസ്റ്റ് ആംഗ്ലിയ? ധാരാളം ആളുകൾ ഫെയിൽ ആവുന്നൊരു യൂണിവേഴ്സിറ്റിയാണ്. പക്ഷേ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ തോൽപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ വേണമെന്നും പറഞ്ഞു നമ്മളിപ്പോ പുറത്ത് കൊടുക്കുന്നതാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. പ്രത്യേകം അവർ പറയുന്നതാണ്, നമ്മുടെ സ്വന്തം വർക്കാണെന്നുണ്ടെങ്കിൽ അവര് അത്രയും കുഴപ്പമില്ലെങ്കിൽ പോലും അവര് നന്നായിട്ട് മാർക്ക് തരും അല്ലേ. ഇപ്പം റിസൾട്ട് എല്ലാം വന്നു തുടങ്ങി, സബ്മിറ്റ് ചെയ്ത അസൈൻമെന്റിന്റെ റിസൾട്ടൊക്കെ വന്ന് ഇനി വരാൻ കൊടുക്കുന്ന രണ്ടെണ്ണം. എങ്ങനെയുണ്ട് നോർവിച്ചിലെ ഒരു പാർട്ട് ടൈം ആൻഡ് ഫുൾ ടൈം? നോർവിച്ചിലെ പാർട്ട് ടൈം ഫുൾ ടൈം ഇപ്പോൾ സ്റ്റുഡൻസിൻ്റെ കാര്യം എടുക്കുവാണെങ്കിൽ തന്നെ സ്റ്റുഡൻസ് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് എല്ലാം ഒരു 80% സ്റ്റുഡൻസ് ചെയ്യുന്നത് കെയർ ഹോം ജോലിയാണ്. കാരണം വെച്ചാൽ പെട്ടെന്ന് കിട്ടാൻ എളുപ്പമുള്ളൊരു, പിന്നെ അതിനകത്തൊരു 20% പിള്ളേരാണ് ആ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ട്, ഒരു മെൻ്റലി റെഡി ഇല്ലാത്ത ആൾക്കാരുള്ളതൊക്കെ. ഓൾമോസ്റ്റ് എടുക്കുവാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻസ് എടുക്കുവാണെങ്കിൽ തന്നെ ഏറ്റവും ഒരു 80% ആൾക്കാർ ആ ജോലി ചെയ്യണം. പിന്നെ അല്ലാണ്ട് ജോലി പല ഫീൽഡിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് യു കെയിൽ ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ജോലി കിട്ടാൻ എളുപ്പമുള്ളൊരു സ്ഥലമാണ് നോർവിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് സ്റ്റുഡൻസ് ആയിക്കോട്ടെ ഡിപ്പെൻസ് ആയിക്കോട്ടെ വളരെ പെട്ടെന്ന് ജോലി കിട്ടും, പല ജോലികൾ മാറി കയറാനും എളുപ്പമാണ്. സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അവർക്കൊരു ലിമിറ്റേഷൻസ് ഉള്ളത് കൊണ്ട് അങ്ങനെ പറ്റില്ല. അപ്പം ഞാൻ ഡിപ്പെൻഡൻ്റ് ആണ്. അപ്പം ഞാനിപ്പോൾ നിലവിൽ ഇപ്പോൾ 4-ാമത്തെ ജോലിയാണ് ചെയ്യുന്നത്, 4 മാസത്തിൽ. അപ്പോൾ സ്റ്റുഡൻസിനും ഇപ്പോൾ നമ്മൾ അതുപോലെ ജോലി കിട്ടും. പിന്നെ 20 hours കവർ ചെയ്യാനായിട്ട് അവർക്ക് ഏറ്റവും ബെറ്റർ കെയർ ഹോം ജോലികളാണ്, മെൻ്റലി റെഡി ആയിട്ടുള്ള ആൾക്കാർക്ക്. പിന്നെ ഇവിടെ അക്കോമഡേഷന് നോർമലി ഒരു ബാച്ചിലർ ആയിട്ട് നിൽക്കുന്നവർക്ക് ഏറ്റവും ചീപ്പസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? നമുക്ക് ഇവിടെ നോർവിച്ച് അല്ലെങ്കിൽ ഈസ്റ്റ് ആംഗ്ലിയയിൽ എത്രത്തോളം പ്ലേസ്മെന്റിനെ സപ്പോർട്ട് ചെയ്യണ്ട്? നമുക്ക് കരിയർ സെന്റർ ഉണ്ട്, നമുക്ക് അവിടുന്ന് എല്ലാവിധ സപ്പോർട്ടുകൾ, നമുക്ക് എങ്ങനെ ഒരു CV ഉണ്ടാക്കാം, എങ്ങനെ ഇന്റർവ്യൂ ചെയ്യാം, അതിനുവേണ്ടി നമുക്ക് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളവർ പ്രിപ്പയർ ആക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ജോബ് വീക്ക് ഉണ്ടാകാറുണ്ട്, നമുക്ക് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനും കോഴ്സിന് ശേഷം നമുക്ക് ഗ്രാജുവേറ്റ് സ്കീമിലേക്ക് മാറാനുള്ള ഓപ്ഷനൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം സ്കിൽഡ് ആണ്, എത്രത്തോളം നമുക്ക് അതിനുള്ള പ്രാപ്തി ഉണ്ട് എന്നതിനനുസരിച്ച് നമുക്ക് ഈ ജോബൊക്കെ സ്വന്തമാക്കാൻ കഴിയും. ഓക്കെ, പിന്നെ ഇനി വന്നവർക്ക് എത്രത്തോളം അല്ലെങ്കിൽ ഈസ്റ്റ് ആംഗ്ലിയ എടുക്കാൻ പിള്ളേരോട് പറയും, സ്റ്റുഡൻസിനോട് പറയും? ടു ബി ഹോണസ്റ്റ്, നോർവിച്ച് എന്ന് പറയുന്നത് ഒരു ഔട്ടറാണ്. അപ്പോൾ സ്റ്റുഡൻസായി വരുന്നവർക്ക്
ഇവിടെ പാർട്ട് ടൈമായി കിട്ടാൻ അവൈലബിൾ ആയിട്ടുള്ളത് മോസ്റ്റ്ലി കെയർ ഹോം ആയിരിക്കും. പക്ഷെ അത് നമ്മുടെ മെൻ്റലി അതിനെ സപ്പോർട്ടാവുന്ന ആളുകൾക്കാണ് അത് സ്വീകാര്യമുള്ളത്. അല്ലാത്തവർ വേറെ ജോലി പോകാറാണ് പതിവ്. നമ്മുടെ ഈസ്റ്റ് ആംഗ്ലിയയിലെ അക്കോമഡേഷൻ ആണ് ഇത്. അതായത് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള അക്കോമഡേഷൻ. നല്ല രസമാണ്. ഇതിങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് ഇങ്ങനെ പോയേക്കണം. ഇത് കണ്ടോ, വലിയ അക്കോമഡേഷൻ ആണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കിടക്കുവാണിത്. ആ ബ്രോ, ഒരു സംഭവം കാണിച്ചുതരാന്ന് പറഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നു. ഓക്കെ, അപ്പോഴാണ് കണ്ടത്. ഇത് ഒരു ഓഫീസാണ്. ഇത് ഇപ്പൊ നമുക്ക് ഫുള്ള് ചില്ലിട്ടേക്കും. അതിന്റെ അകത്തിപ്പം എനിക്ക് തോന്നുന്നു ഇപ്പൊ വെള്ളിയാഴ്ച വൈകുന്നേരം ഇപ്പൊ 6 മണിയായി. അതുകൊണ്ട് ഓഫീസിൽ ആളില്ലാന്ന് തോന്നുന്നു. അതെ, നിങ്ങൾക്ക് കാണാം കണ്ട ഓഫീസിന്റെ ഡോറും കാര്യങ്ങളും. അപ്പൊ ഇതെല്ലാം ഉള്ളത് ഈസ്റ്റ് ആംഗ്ലിയയിലാണ്ട്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് ആരും പറയാത്തൊരു കാര്യം ഇവർ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ സജസ്റ്റ് ചെയ്തോ, ഇവിടെ അത്രയ്ക്കും പാർട്ട് ടൈമോ ഫുൾ ടൈം കിട്ടാൻ അവൈലബിലിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞാൻ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ സ്റ്റുഡൻസ് പറയണം, ബ്രോ നിവൃത്തി ഉണ്ടെങ്കിൽ ആരോടും ഇങ്ങോട്ട് വരരുത് എന്നാണ് പറയേണ്ടത്. അങ്ങനെയാണ് എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഷെഫീൽഡിൽ നിന്ന് നോർവിച്ച് ഇത്രയും ദൂരമായിട്ട് കൂടെ ഞാൻ വന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കറിയാം നമ്മൾ ഒരു കൺസൾട്ടൻസിയുടെ ഒപ്പം നിൽക്കാറില്ല. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പം എനിക്ക് വേറൊരു കാര്യം സ്ട്രൈക്ക് ചെയ്തതെന്നാന്ന് വെച്ചാൽ, മലയാളികൾ അത്രയ്ക്കും കുറവാണ്. ഇപ്പം ഞാനിപ്പോൾ ഇപ്പം മുനീർ എന്ന് പറയണത് നമ്മുടെ നാട്ടുകാരനുമാണ്. പിന്നെ കുവൈറ്റിൽ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെയാണ്. അപ്പോൾ മുനീറിക്കും പറഞ്ഞത്, ഞാൻ മുനീറിൻ്റെ അടുത്ത് പറയണം, നിന്ന് വെള്ളിയാഴ്ച നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറഞ്ഞത് ഒരു 30 മലയാളികളെങ്കിലും നമ്മൾ കാണും. ഈവൻ ടെസ്കോയിൽ പോകുമ്പോൾ ഒരു 3-4 അത്രയും മലയാളീസ് ഉണ്ട് ഇപ്പോൾ ഷെഫീൽഡ്. പക്ഷേ നോർവിച്ചിൽ നമുക്കിന്ന് വീഡിയോ എടുക്കാൻ തന്നെ വേറെ 2 പേർക്കിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ചെറിയൊരു ഒരു പെട്ടെന്ന് അർജൻറ്റായിട്ടൊരു ചെറിയൊരു പ്രോഗ്രാം കിട്ടി പോകേണ്ടതെന്നു. വേറൊരു മലയാളികൾക്ക് വേണ്ടി ഞങ്ങളിവിടെ ട്രൈ ചെയ്ത് നടന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് 2 പേര് തന്നെയായിരുന്നു ഇപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുകയാണ് നോർവിച്ച്. നമുക്കിതിൽ പ്രത്യേകിച്ച് വേറെ ഒരു ലാഭമോ കാര്യങ്ങളോ ഇല്ല. എന്നാലും മനോര ആരെങ്കിലും എന്നാന്ന് വെച്ചാൽ, നമുക്കറിയാം പല സ്ഥലങ്ങളിൽ വന്നിട്ട് അവർക്കിടെ ആ ഒരു ലൊക്കേഷൻ റീലൊക്കേറ്റ് ചെയ്ത് പോണ ഒരു ഇതുവരെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നോട് പലരും പേഴ്സണലി വിളിച്ചു പറയണം, ബ്രോ ഇന്ന സ്ഥലത്തോട്ട് ആരെയും വിടരുത്. അപ്പോൾ അധികം വെച്ചാണ് നമ്മൾ വീഡിയോയിൽ ഇത്രയും എടുത്തു പറയണത്. ഓക്കെ,